സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി ഭാഷാതിദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താളേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദിപ്രമോദ പരവിഹ്വലോ ഗദ്ഗദാശ്രയാ ഗിരാ സൂര്യം ഗൃഹീത നരലോക തധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിത മതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതി ഉപഗതഃ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദിപ്രമോദ പരവിഹ്വലോ ഗദ്ഗദാശ്രയാ ഗിരാ സൂര്യം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗം പലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദിപ്രമോദ പരവിഹ്വലോ ഗദ്ഗദാശ്രയാ ഗിരാ സൂര്യം ഗൃഹീത നരലോക സധർമ്മം ബന്ധം പുരാണ പുരുഷം മായാവിലസിതമതിർവത്സ പുരാണ പുരുഷം ആദേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ആഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദിപ്രമോദ പരവിഹ്വലോ ഗദ്ഗദാശ്രയാ ഗിരാ സൂര്യം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. കുറച്ച് പേർക്ക് അതില് ചില എന്താ പറയാ വേർഡ് കട്ടാകുന്നുണ്ട്, അതുകൊണ്ടാണ് അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതില് ഒന്നാമത്തേല് ആ പ്രമോദ എന്നുള്ളത് ഒരു വേർഡാണ്. അപ്പോൾ ദാ താഴെയാണുള്ളത്, അതുകൂടി ചേർത്ത് വായിക്കുക. രണ്ടാമത്തെ ലൈനിലും അതുപോലെ തന്നെ നരലോക സധർമ്മം അതൊരു വേർഡാണ്. അപ്പോൾ അതും രണ്ടാമത്തെ ലൈനായിട്ട് ആ സധർമ്മം നരലോക സധർമ്മം അത് മുഴുവനായിട്ട് വായിച്ചു കേട്ടോ. ഒരാളായിട്ട് ചൊല്ലിക്കോളും.
സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വം അപരുദ്ധ്യാതി പ്രമോദ പരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോകസധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതമതിർവത്സ താതേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലസിതം സുപ്രജസ്തമവരുദ്ധ്യാതി പ്രമോദ പരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഓം ദേവായ നാഭിസ്തു യഥാഭിലാഷിതം സുപ്രജസ്ത്വ മരുവാദ്യാതി പ്രമോദ പരവിഹ്വലോ ഗദാക്ഷരയ ഗിരാ സ്വൈരം ഗൃഹീത നരലോകസ ധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിത മതിർവത്സ താദേതീത സാനുരാഗ പുമലാളയൻ പരാം നിർവൃതിമുപഗത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്തം അവരുദ്ധ്യാതി പ്രമോദ പരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോകം സധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗം ഉപലാളയൻ പരാം നിർവൃതിം ഉപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്തമവരുദ്ധ്യാതി പ്രമോദപരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാസുരം ഗഹീതനരലോകസധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതമതിർവത്സ സാദേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലക്ഷിതം സുപ്രഭജസ്ത്വം ആവരുദ്ധ്യാതി പ്രമോദവര വിഹ്വലോ ഗദ്ഗദാക്ഷരയ ഗിരാസ്വരം ഗൃഹ്യത നരലോകസധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലാസിതമതിർവത്സ്യ താദോതി സാനുരാഗാം ഉപലാളയൻ പരാം നിവൃത്യാമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമ വരുദ്ധ്യാതി പ്രമോദ ഭരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരകലോക സധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിത മതിർവത്സ താതീയതി സാനുരാഗമുപലാളയൻ പരാനിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാതി പ്രമോദ പരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാ നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാഥൻ മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിഷിതം
സുപ്രജസ്തം അവരുദ്ധാതി പ്രമോദ ഭരവിഹലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗ ഉപലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവി ദാസി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആവിസ്തുയതാഭിലഷിതം സ്വപ്രജസ്തമവരുദ്ധ്യാദിപ്രമോദ ഹരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാസുരം ഗൃഹീത നരലോകസധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിതമതിർവക്ത താദേതി സാനിരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വത്സലാം മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വം അവരുദ്ധ്യാദി പ്രമോദ പരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലാസിതമതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാൻ നിർവൃതിം ഉപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദി പ്രമോദ് ഹരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈര്യം ഗൃഹീതര നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. യതിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്തം അവരുദ്ധ്യാദി പ്രമോദഭരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷമായ വിലസിതമതിർവത്സ താദേതി സാനുരാഗമുപ ഉപലാളയൻ പരാം നിർവൃതിം ഉപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദി പ്രമോദ ഭരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാ നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദി പ്രമോദ ഹരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിതമതിർവത്സ താദേതി സാനുരാഗമുപലാളയൻ പരാ നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭശ്രീ ദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജാസ്തം അപരുദ്ധ്യമതി പ്രമോദബലവിഹുല്ല ഗദ്ഗദാക്ഷരയാ ഗിര സ്വൈരം ഗൃഹീത നരലോകസധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതമതിർവത്സര താദേതി സാനുരാഗം ഉപലാളയൻ പരാം നിർവൃതി ഉപഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്തമവരുദ്ധ്യാദി പ്രമോദ
വരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാസൗരം ഗൃഹീത നരലോകസ അയ്യോ പോയല്ലോ ഈശ്വര നരലോകസധർമ്മം ഭഗവന്തം പുരാണ പുരുഷം മായാവിലസിത മതിർവത്സ താതേതി സാനുരാഗം ഉപലാളയൻ പരാം നിർവൃതിമുപഗതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ശോഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാ വിലക്ഷ്യതം സുപ്രജസ്തവരുദ്ധ്യഭിപ്രമോദാത് ഹരവിഹ്വലാ നിത്യദാക്ഷരയാ ഗിരാസ്വയം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതമുദിർവത്സ താദേതി സാനുരാഗോ ബലാളയൻ പരാം ഭഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്ത്വമവരുദ്ധ്യാദി പ്രമോദ പരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ വിരാചൈര്യം ഗൃഹീത നരലോക സധർമ്മം ഭഗവതം പുരാണപുരുഷം മായാവിലസിതമതിർവത്സ താതേതി സാനുരാഗം ഉപലാളയൻ പരാം നിർവൃതിമുപഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം പകർത്താം. അപ്പൊ മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നാഭിഹി നാഭിരാജാവ് തു തീർച്ചയായും യഥാ അഭിലഷിതം അവന്റെ ആഗ്രഹം അനുസരിച്ച് സുപ്രജസ്ത്വം ഏറ്റവും സുന്ദരനായ പുത്രൻ അവരുദ്ധ്യ ലഭിക്കുക വിഹ്വലഹ വിശുദ്ധനായി തീർന്ന് ഗദ്ഗദാശ്ചര്യ ഹർഷോന്മാദത്താൽ പതറി ഗിര ഒരു ശബ്ദത്തോടെ സൗര്യം അദ്ദേഹത്തിന്റെ സ്വതന്ത്രേച്ഛയാൽ ഗൃഹീത സ്വീകരിച്ചു നരലോക സധർമ്മം ഒരു മനുഷ്യജീവിയെ പോലെ പ്രവർത്തിക്കുക ഭഗവന്തം പരമദിയോതപുരുഷനായ ഭഗവാൻ പുരാണ പുരുഷൻ ജീവികളിൽ ഏറ്റവും പുരാതനായ മായാ യോഗമായാൽ വിലസിത വ്യാമോഹിക്കപ്പെട്ട മതിഹി അവന്റെ മാനസികാവസ്ഥ വത്സ എന്റെ പ്രിയപ്പെട്ട പുത്രൻ താത എന്റെ പ്രിയപ്പെട്ട ഇത് ഇപ്രകാരം സ അനുരാഗം വളരെ വാത്സല്യത്തോടുകൂടി ഉപലാളയൻ ഉയർത്തുക പരാം അതീന്ദ്രിയമായ നിർവൃതി ആനന്ദം ഉപഗതഃ നേടി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ആഗ്രഹിച്ചിരുന്നത് പോലെ ഒരു പുത്രനെ ലഭിച്ച നാഭിരാജാവ് സദാ അതീന്ദ്രിയാനന്ദവും പുത്രനോടുള്ള വാത്സല്യം ഉളവാക്കിയ വിശുദ്ധത്തിലായി അവൻ ഹർഷോന്മാദത്താൽ പതറിയ ശബ്ദത്തിൽ പുത്രനെ സംബോധന ചെയ്തു. എന്റെ പ്രിയപ്പെട്ട പുത്ര, എന്റെ ഓമനി, പരമോന്നതനായ ഭഗവാനെ പരമോന്നതനായ പിതാവിനെ സ്വന്തം പുത്രനായി അംഗീകരിച്ചതിലൂടെ യോഗമായാൽ ഉളവായതായിരുന്നു ആ മാനസികാവസ്ഥ. ഭഗവാൻ അദ്ദേഹത്തിന്റെ പരമമായ ഇച്ഛയാൽ തന്റെ പുത്രനായി തീരുകയും ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവരോടും ഇടപെടുകയും ചെയ്തു. ആവിധം ചിന്തിച്ച് തന്റെ അതീന്ദ്രിയ പുത്രനെ എടുത്തുയർത്തിയ നാഭിരാജാവ് അതീന്ദ്രിയ പരമാനന്ദത്തിലും ഭക്തി ആഹ്ലാദങ്ങളിലും അമഗ്നനായി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. മായ എന്ന വാക്ക് വ്യാമോഹം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പരമദിയോതപുരുഷനായ ഭഗവാനെ സ്വന്തം പുത്രനായി കണ്ട നാഭി മഹാരാജാവ് തീർച്ചയായും വ്യാമോഹത്തിലായിരുന്നു. പക്ഷെ ആ വ്യാമോഹം അതീന്ദ്രിയമായിരുന്നു. ഈ വ്യാമോഹം ആവശ്യമാണ്. അതില്ലാത്ത ഒരുവന് പരമോന്നതനായ പിതാവിനെ സ്വന്തം പുത്രനായി എങ്ങനെയാണ് സ്വീകരിക്കുവാൻ കഴിയുക? പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഒരു ഭക്തന്റെ പുത്രനായി പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണന്റെ യശോദയുടെയും നന്ദമഹാരാജാവിന്റെയും പുത്രനായി ആവിർഭവിച്ചതുപോലെ ഈ ഭക്തന്മാർക്ക് അവരുടെ പുത്രനെ പരമദിയോതപുരുഷനായ ഭഗവാനായി ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം അത്തരം വ്യവച്ഛേദം രക്ഷകർത്താവ് എന്ന നിലയിലുള്ള അവരുടെ സ്നേഹത്തിന് ഭംഗം വരുത്തുമായിരുന്നു. പ്രഭുപാദ് കി ജയ്. അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവിധാനുരാഗമുപയുര പ്രകൃതി ജനപദോ രാജനാഭിരാത്മജം സമയസേതുരക്ഷയാമഭീക്ഷ്യ ബ്രാഹ്മണേഷുപനിതായ സഹമേരുദേവ്യാ വിശാലായാം പ്രസന്നാ നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തന്മഹി മാനവമവാപ. വിദിതാനുരാഗമപൗര പ്രകൃതി ജനപദോ രാജാനാഭിരാത്മജം സമയസേതുസുര
സമയസേതുരക്ഷായം അഭിഷിച്യ ബ്രാഹ്മണേഷുപനിതായ സഹമേരുദേവ്യാ വിശാലായാം പ്രപന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തന്മിഹിമാനമവാപ. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് ചൊല്ലിക്കോളൂ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമപൗരം പ്രകൃതി ജനപ്രദോ രാജ. കാണുന്നില്ല രാജ രാജ അത് കഴിഞ്ഞിട്ട് മുകളിലത്തെ ലൈൻ കാണുന്നില്ല. കാണാവോ? ഹരേ കൃഷ്ണ. വിദിതാനുരാഗമപൗര പ്രകൃതി ജനപദോ രാജാനാഭിരാത്മജം സമയസേതുരക്ഷായാം അഭിഷിജ്യ ബ്രാഹ്മണേഷു നിധായ സഹമേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവം ഉപാസേന കാലേന തന്മഹിമാനമവാപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമാ പൗരപ്രകൃതി ജനപദോ രാജാനാഭിരാത്മജം സമയസേതുരക്ഷായാമഭിഷിച്യ ബ്രാഹ്മണേഷു പരിത്തായ സഹമേരുദേവ്യാ വിശാലായാം സന്ന നിപുണേന തപസാം സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തന്മഹിമാനമവാപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി മിശ്രി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമപൗര പ്രകൃതി ജനപദോ രാജാനാഭീരാത്മജം സമയസേതുരക്ഷായമഭിഷിച്യ ബ്രാഹ്മണേഷു വനിതായ സഹമേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവ ഉപാസിന കാലേന തന്മഹീമാനമവാപ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമപൗര പ്രകൃതി ജനപദോ രാജ നാഭിരാത്മജം സമയസേതുരക്ഷായമഭിഷിച്യ ബ്രാഹ്മണേഷൂപനിധായ സഹ മേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തന്മഹിമാനമവാപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമാ പൗര പ്രകൃതി ജനപദോ രാജാനാഭിരാത്മജം സമയസേതുരക്ഷായാമഭിഷിച്യ ബ്രാഹ്മണേഷുപനിധായ സഹമേരുദേവ്യാ വിശാലായാം പ്രസന്നതിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തന്മഹിമാനമവാപ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദേവരൂപകൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമാ പൗരപ്രകൃതി ജനപദോ രാജാനാഭിരാത്മജം സമയസേതുരക്ഷായാമഭിഷിച്യ ബ്രാഹ്മണേഷു ബനിതായ സഹമേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസ്സാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന. അവിടെ ലോവർ ഹാൻഡ് കാരണം കാണില്ല. കാലേന തന്മഹിമാനമവാപ. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ വിവിധാനുരാഗമാപൗരപ്രകൃതി ജനപദോ രാജാനാഭിരാത്മജം സമയസേതുരക്ഷായാമഭിഷിച്യ ബ്രാഹ്മണേഷു ബനിധായ സഹ മേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തൻഹിമാനമവാപ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ജോലിക്കുന്നു മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമാ പൗരപ്രകൃതി ജനപദോ രാജാ നാഭിരാത്മജം സമയസേതുരക്ഷായമാഭിഷിച്യ ബ്രാഹ്മണേഷു നിധായ സഹ മേരുദേവ്യാ വിശാലയാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവ ഉപാസീന കാലേന തന്മഹിമാനമാവപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ജോലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമപൗരപ്രകൃതി ജനപദോ രാജാ നാഭീരാത്മജം സമയസേതുരക്ഷായാമഭിഷ്യ ബ്രാഹ്മണേഷു പനിതായ സഹ മേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീനഃ കാലേന തന്മഹിമാനമാവാപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി ജോലിക്കുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിത അനുരാഗം ആപൗരപ്രകൃതി ജനപദോ രാജാനാഭി ആത്മജം സമയസേതുരക്ഷയാം അഭിഷ്യച്യ ബ്രാഹ്മണേഷു ഉപനിധായ സഹമേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യാം ഭഗവന്തം വാസുദേവ ഉപാസീന കാലേന തത് മഹിമാനാം അവാപ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ജോലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിതാനുരാഗമാ പൗരപ്രകൃതി ജനപദോ രാജാനാഭിരാത്മജം സമയസേതുരക്ഷായാമഭിഷിച്യ ബ്രാഹ്മണേഷു ഉപനിധായ സഹ മേരുദേവ്യാ വിശാലായാം പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭവന്തം വാസുദേവമുപാസീനഃ കാലേന തന്മഹിമാനമവാപ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥ വിവർത്തന ഭാഗം നോക്കാം. വിദിത നന്നായി അറിയപ്പെട്ടു. അനുരാഗം ജനസമിതി അപൗരപ്രകൃതി എല്ലാ പൗരന്മാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഇടയിൽ ജനപദ പൊതുവെ ജനങ്ങളെ സേവിക്കാൻ ആഗ്രഹിക്കുക. രാജാവ് നാഭി ആത്മജം അവന്റെ പുത്രൻ സമയസേതുരക്ഷായാം ധാർമ്മിക ജീവിതത്തിന്റെ വൈദിക തത്വങ്ങൾ പ്രകാരം ജനങ്ങളെ കർശനമായി സംരക്ഷിക്കുന്നതിന് അഭിഷിച്യ സിംഹാസനാരോഹണം ചെയ്യിക്കുക. ബ്രാഹ്മണേഷു പണ്ഡിതരായ ബ്രാഹ്മണർക്ക് വേണ്ടി ഉപനിതായ ഭാരമേൽപ്പിക്കുക. സഹ ഒപ്പം മേരുദേവി അവന്റെ പത്നി മേരുദേവി വിശാലായ ബദരികാശ്രമത്തിൽ പ്രസന്ന നിപുണേന വളരെ സംതൃപ്തിയോടും നൈപുണ്യത്തോടും അനുഷ്ഠിക്കുക. തപശ്ശരികളാൽ സമാധിയോഗേന പൂർണ്ണ സമാധിയിൽ നരനാരായണാഖ്യം നരനാരായണൻ എന്നു പേരുള്ള ഭഗവന്തം പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ വാസുദേവം കൃഷ്ണൻ ഉപാസീന ആരാധിക്കുക. കാലേന യഥാകാലം തത് മഹിമാനം അദ്ദേഹത്തിന്റെ മഹനീയമായ ഭവനം ആധ്യാത്മിക ലോകം വൈകുണ്ഠം അവാപ നേടി. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. തന്റെ പുത്രൻ ഋഷഭദേവൻ ജനങ്ങൾക്കും മന്ത്രിമാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഇടയിൽ സുസമ്മതനാണെന്ന് നാഭിരാജാവ് മനസ്സിലാക്കി. പുത്രന്റെ ജനസമ്മിതി മനസ്സിലാക്കിയ നാഭിരാജാവ് ക്രമീകൃത വൈദിക സമ്പ്രദായ പ്രകാരം ജനങ്ങളെ സംരക്ഷിക്കുന്നതിലേക്ക് തന്റെ പുത്രനെ സിംഹാസനാരോഹണം ചെയ്യിച്ചു.
അവനെ ഭരണനിർവഹണത്തിൽ പ്രാപ്തമാക്കാനും മാർഗനിർദ്ദേശം നൽകാനും പണ്ഡിതരായ ബ്രാഹ്മണരെ ഭാരമേൽപ്പിക്കുകയും ചെയ്തു. അനന്തരം നാഭി മഹാരാജാവ് പത്നി മേരുദേവിയോടൊപ്പം ഹിമാലയത്തിലെ ബദരികാശ്രമത്തിലേക്ക് പോയി. അവിടെ രാജാവ് വളരെ നൈപുണ്യത്തോടെയും ഹർഷോന്മാദത്തോടെയും തപശ്ശരികളിൽ മുഴുകി കൃഷ്ണന്റെ സമഗ്ര വിസ്തരണമായ പരമദ്യോത പുരുഷൻ ഭഗവാൻ നാരായണനെ പൂർണ്ണ സമാധിയിൽ ആരാധിച്ചു. ആവിധം നാഭി മഹാരാജാവ് യഥാകാലം വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടു. തന്റെ പുത്രൻ ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് തന്റെ പുത്രൻ ഋഷഭദേവൻ പൊതുജനങ്ങൾക്കും സർക്കാർ സേവനങ്ങൾക്കും ഇടയിൽ സുസമ്മതനായെന്ന് കണ്ട നാഭി മഹാരാജാവ് അവരെ സാമ്രാജ്യത്തിന്റെ സിംഹാസനത്തിൽ വാഴിക്കുന്നതിലേക്ക് തെരഞ്ഞെടുത്തു. കൂടാതെ അവനെ ജ്ഞാനികളായ ബ്രാഹ്മണരുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതിനും രാജാവ് ആഗ്രഹിച്ചു. ഒരു ചക്രവർത്തി, മനുസ്മൃതി തുടങ്ങിയ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ നിലവാരത്തിൽ വൈദിക തത്വങ്ങൾ അനുസരിച്ച് മാർഗനിർദ്ദേശം നൽകാൻ കഴിവുള്ള ജ്ഞാനികളായ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം ഭരണം നിർവഹിക്കണമെന്ന് ഉദ്ദേശിക്കപ്പെടുന്നു എന്നാണ് ഇതിനർത്ഥം. വൈദിക തത്വങ്ങൾ അനുസരിച്ച് ജനങ്ങളെ ഭരിക്കേണ്ടത് ഒരു രാജാവിന്റെ കർത്തവ്യമാണ്. വൈദിക തത്വങ്ങൾ അനുസരിച്ച് സമൂഹം നാലായി വിഭജിക്കപ്പെടുന്നു. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും. ചാതുർവർണ്ണമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. സമൂഹത്തെ ഇങ്ങനെ നാലായി വിഭജിച്ചതിന് ശേഷം എല്ലാവരും അവരവരുടെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ധർമ്മതത്വങ്ങൾ ആചരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് രാജാവിന്റെ കർത്തവ്യമാണ്. ഒരു ബ്രാഹ്മണൻ ജനങ്ങളെ വഞ്ചിക്കാതെ അവന്റെ ബ്രാഹ്മണ ധർമ്മം പാലിക്കണം. ബ്രാഹ്മണന്റെ യോഗ്യതകളില്ലാതെ ഒരുവൻ ബ്രാഹ്മണനാകില്ല. എല്ലാവരും ധർമ്മതത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരവരുടെ തൊഴിൽപരമായ കടമകൾ നിർവഹിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് രാജാവിന്റെ ചുമതലയാണ്. അതുകൂടാതെ ജീവിതാന്ത്യഘട്ടത്തിലെ വിരമിക്കൽ നിർബന്ധമാണ്. നാഭി മഹാരാജാവ് ഇപ്പോഴും ഒരു രാജാവാണെങ്കിലും കുടുംബജീവിതത്തിൽ നിന്നും വിരമിച്ച് പത്നിയുമൊത്ത് നരനാരായണമൂർത്തിയെ ആരാധിക്കുന്ന ഹിമാലയത്തിലെ ബദരികാശ്രമത്തിലേക്ക് പോയി. പ്രസന്ന നിപുണേന തപസ എന്ന വാക്കിന്റെ അർത്ഥം രാജാവ് എല്ലാ തപശ്ശരികളും വളരെ നൈപുണ്യത്തോടെയും ഹർഷത്തോടെയും നിർവഹിച്ചു എന്നാണ്. ചക്രവർത്തിയായിട്ടും കൊട്ടാരത്തിലെ സുഖങ്ങൾ ഉപേക്ഷിക്കുവാൻ അവൻ മടിച്ചില്ല. മറിച്ച് ബദരികാശ്രമത്തിൽ കഠിന തപസ്സും തീവ്ര വിരക്തിയും അനുഷ്ഠിക്കുമ്പോൾ അവന് വളരെ സന്തോഷം അനുഭവപ്പെടുകയും അവൻ അവിടെ നിർവഹിക്കേണ്ടതെല്ലാം വളരെ വൈദഗ്ധ്യത്തോടെ നിർവഹിക്കുകയും ചെയ്തു. ഈ വിധത്തിൽ പൂർണ്ണമായും കൃഷ്ണാബോധത്തിൽ അഥവാ സമാധി യോഗത്തിൽ മുഴുകി എല്ലായ്പ്പോഴും കൃഷ്ണനെ വാസുദേവനെ സ്മരിച്ചുകൊണ്ടേയിരുന്ന നാഭി മഹാരാജാവ് ജീവിതാന്ത്യത്തിൽ വിജയം പ്രാപിക്കുകയും ആധ്യാത്മിക ലോകത്തിലേക്ക് വൈകുണ്ഠത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. വൈദിക ജീവിതത്തിന്റെ മാർഗം ഇതാണ്. ഒരുവൻ ജനിമൃതികളുടെ ആവർത്തനം അവസാനിപ്പിച്ച് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങണം. തൻ മഹിമാനം അവാപ എന്ന വാക്കുകൾ ഇത് സംബന്ധിച്ച് അർത്ഥപൂർണമാണ്. മഹിമ എന്നാൽ ഈ ജീവിതത്തിലെ മോചനം എന്നാണ് അർത്ഥമെന്ന് ശ്രീധരസ്വാമി പറയുന്നു. ഈ ജീവിതത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചാൽ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം നാം ജനിമൃതികളുടെ ആവർത്തനം എന്ന ബന്ധനത്തിൽ നിന്നും മോചിതരാകും. ഇന്ന് ജീവൻ മുക്തി എന്ന് വിളിക്കപ്പെടുന്നു. ഇത് ജീവൻ മുക്തി എന്ന് വിളിക്കപ്പെടുന്നു. ഈ ശരീരത്തിൽ ജീവിക്കുമ്പോൾ തന്നെ മുക്തനാകുന്ന ജീവൻ മുക്തനായ വ്യക്തിയുടെ 8 ലക്ഷണങ്ങൾ ശാന്തോഗ്യോപനിഷത്തിൽ പറയുന്നുണ്ടെന്ന് ശ്രീല വീരരാഘവാചാര്യൻ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ മുക്തനാകുന്ന ഒരു വ്യക്തിയുടെ ആദ്യ ലക്ഷണം എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നുള്ള മോചനമാണ്. അപഹത പാപം. ഒരുവൻ ഭൗതിക ശക്തിയിലെ മായയുടെ കുരുക്കുകളിലായിരിക്കുന്നിടത്തോളം അവന് പാപകർമ്മങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. അത്തരം ആളുകളെ ഭഗവത്ഗീത ദുഷ്കൃതനഹ, എല്ലായ്പ്പോഴും പാപകർമ്മങ്ങളിൽ മുഴുകുന്നവരെന്ന് വിളിക്കുന്നു. ഈ ജീവിതത്തിൽ മുക്തരായിട്ടുള്ളവർ ഒരു തരത്തിലുള്ള പാപപ്രവൃത്തിയിലും ഏർപ്പെടില്ല. അവിഹിത ലൈംഗികത, മാംസഭക്ഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചൂതാട്ടം എന്നിവ ഉൾപ്പെടുന്നതാണ് പാപപ്രവൃത്തികൾ. മുക്താത്മാവിന്റെ മറ്റൊരു ലക്ഷണം വിജരയാണ്. അവൻ വാർദ്ധക്യത്തിന്റെ ദുഃഖത്തിന് വിഷയീഭവിക്കില്ലെന്നത് സൂചിപ്പിക്കുന്നു. വിമൃത്യുവാണ് മറ്റൊരു ലക്ഷണം. മുക്തനായ ഒരു വ്യക്തി മരണത്തിന് വിധിക്കപ്പെട്ട ഭൗതിക ശരീരങ്ങൾ ഇനിയൊരിക്കലും താൻ സ്വീകരിക്കില്ലെന്ന രീതിയിൽ സ്വയം തയ്യാറാകുന്നു. മറ്റു വാക്കുകളിൽ അവൻ വീണ്ടും ജനമരണങ്ങളുടെ ആവർത്തനത്തിലേക്ക് അധപ്പതിക്കുകയില്ല. വിശോകയാണ് അടുത്ത ലക്ഷണം. അവൻ ഭൗതിക ദുഃഖത്തോടും സന്തോഷത്തോടും നിസ്സംഗനായിരിക്കുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇനി ഒരിക്കലും ഭൗതികാസ്വാദനം അഭിലഷിക്കുകയില്ലെന്ന് അർത്ഥം വരുന്ന വിജികൽസിയാണ് ഇനിയൊരു ലക്ഷണം. അഭിപാതയാണ് അടുത്ത ലക്ഷണം. തനിക്ക് പിന്തുടരാവുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാനായ കൃഷ്ണന്റെ ഭക്തി സേവനത്തിൽ മുഴുകുക എന്നതല്ലാതെ മറ്റൊരാഗ്രഹവും അവനില്ലെന്ന് ഇതിന്റെ ധ്വനി. എല്ലാ അഭിലാഷങ്ങളും പരമസത്യമായ കൃഷ്ണനിലേക്ക് എന്ന ധ്വനിയുള്ള സത്യകാമയാണ് അടുത്ത ലക്ഷണം. അവന് മറ്റൊന്നും ആവശ്യമില്ല.
അവൻ സത്യസങ്കല്പമാണ്. അവൻ എന്താഗ്രഹിച്ചാലും അത് കൃഷ്ണന്റെ കാരുണ്യത്താൽ സഫലമാകും. ഒന്നാമത് അവൻ ഭൗതികമായ പ്രയോജനമൊന്നും കാക്ഷിക്കില്ല. രണ്ടാമത് അവൻ എന്തെങ്കിലും ഇച്ഛിച്ചാൽ തന്നെ അത് പരമോന്നതനായ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയായിരിക്കും. ആഗ്രഹം ഭഗവാന്റെ കൃപയാൽ പൂർത്തീകരിക്കപ്പെടും. ഇതിനെയാണ് സത്യസങ്കല്പം എന്ന് വിളിക്കുന്നത്. മഹിമ എന്ന വാക്കിന്റെ പൊരുൾ ആധ്യാത്മിക ലോകത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങുക എന്നാണെന്ന് ചില വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ചൂണ്ടിക്കാട്ടുന്നു. മഹിമ എന്നാൽ ഒരുവൻ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ യോഗ്യതകൾ നേടി എന്നാണെന്ന് ശ്രീ ശുകദേവൻ പറയുന്നു. ഇതിനെ സ്വധർമ്മം അല്ലെങ്കിൽ തുല്യ യോഗ്യത എന്ന് വിളിക്കുന്നു. കൃഷ്ണൻ ജനിക്കുന്നതും ഇല്ലാത്തതുപോലെ അദ്ദേഹത്തിന്റെ ഭക്തന്മാരും ഭഗവാനിലേക്ക് മടങ്ങിയ ശേഷം മരിക്കുകയോ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജനിക്കുകയോ ചെയ്യുന്നില്ല. പ്രഭുപാദ് കി ജയ്. ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 6-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യ പാണ്ഡവേയ ശ്ലോകാ ഉദാഹരന്തിരോ നുദത്കർമ്മരാജർഷേനാചരേത് പുമാൻ അപത്യാദമഗാത്യസ്യ ഹരിശുദ്ധേന കർമ്മണ. യസ്യ പാണ്ഡവേയ ശ്ലോകാ ഉദാഹരന്തിരോ നുദത്കർമ്മരാജർഷേനാചരേത് പുമാൻ അപത്യാദമഗാത്യസ്യ ഹരിശുദ്ധേന കർമ്മണ. യസ്യ ആരുടെ നിശ്ചയമായും പാണ്ഡവേയാലയോ പരീക്ഷിത് മഹാരാജാവേ ശ്ലോകവും 2 ശ്ലോകങ്ങൾ ഉദാഹരന്തി ചൊല്ലുക. ഖ ആരി നു പിന്നെ തത് അത് കർമ്മ ജോലി രാജർഷേ പുണ്യവാനായ രാജാവേ നാബെഹെ നാബി അനു പിന്തുടരുക ആചരേത് നിർവഹിക്കുവാൻ കഴിയും പുമാൻ ഒരു പുരുഷൻ അപത്യതാം പുത്രസ്ഥാനം അകാ സ്വീകരിച്ചു. യസ്യ ആരുടെ ഹരി പരമദിവ്യ പുരുഷനായ ഭഗവാൻ ശുദ്ധേന ശുദ്ധം ഭക്തി സേവനത്തിൽ നിർവഹിച്ചത് കർമ്മണ കർമ്മങ്ങളാൽ. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത. അല്ലയോ പരീക്ഷിത് മഹാരാജാവേ, നാഭി മഹാരാജാവിനെ സ്തുതിക്കുന്നതിന് പണ്ട് മുനിമാർ 2 ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തി. അവയിൽ ഒന്ന് ഇതാണ്: നാഭി മഹാരാജാവിന്റെ പരിപൂർണത ആർക്കാണ് നേടാൻ കഴിയുക? അവന്റെ കർമ്മങ്ങൾ നേടാൻ ആർക്കാണ് കഴിയുക? അവന്റെ ഭക്തിത സേവനം മൂലം പരമദിവ്യ പുരുഷനായ ഭഗവാൻ അവന്റെ പുത്രനായി തീരാമെന്ന് സമ്മതിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. ഈ ശ്ലോകത്തിലെ ശുദ്ധേന കർമ്മണ എന്ന വാക്കുകൾ വളരെ അർത്ഥവത്താണ്. നമ്മുടെ ജോലികൾ ഭക്തിത സേവനത്തിലൂടെ നിർവഹിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മലിനമാക്കപ്പെടും. ഭഗവത്ഗീതയിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന. പരമോന്നതനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ മാത്രമേ പരിശുദ്ധവും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മലിനമാക്കപ്പെടാത്തതും ആയിരിക്കും. മറ്റെല്ലാ കർമ്മങ്ങളും രജോ ഗുണത്താലും തമോ ഗുണത്താലും അതുപോലെ തന്നെ സത്വഗുണത്താലും മലിനമാക്കപ്പെടും. ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും കളങ്കപ്പെട്ടതായിരിക്കും. നാഭി മഹാരാജാവ് കളങ്കപ്പെട്ട ഒരു കർമ്മവും ചെയ്തിരുന്നില്ല. യജ്ഞം ആചരിക്കുമ്പോൾ പോലും അവൻ അവന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക മാത്രമാണ് ചെയ്തത്. അതിന്റെ ഫലമായി അവനെ പരമോന്നതനായ ഭഗവാനെ അവന്റെ പുത്രനായി ലഭിച്ചു. പ്രഭുപാദ് കി ജയ്. ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ് നോക്കാം. രണ്ടാമത്തെ പ്രാർത്ഥന ഇതാണ്. നാഭി മഹാരാജാവിനേക്കാൾ ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണ ആരാധകൻ ആരാണുള്ളത്? അവൻ യോഗ്യരായ ബ്രാഹ്മണരെ പൂർണ്ണ സംതൃപ്തനാക്കും വിധം ആരാധിച്ചതിനാൽ ബ്രാഹ്മണർ അവരുടെ ബ്രാഹ്മണീയ വീര്യത്താൽ പരമദിവ്യ കൃഷ്ണനായ ഭഗവാൻ നാരായണനെ മഹാരാജാവ് നാഭിക്ക് നേരിൽ കാണിച്ചു കൊടുത്തു. നേരത്തെ പറഞ്ഞു, പുരോഹിതരെ അത്രയും ഭഗവാന്റെ ശുദ്ധ ഭക്തരായിരുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ അവർ പ്രാർത്ഥനകൾ അർപ്പിച്ചപ്പോൾ ഭഗവാൻ അവിടേക്ക് വൈകുണ്ഠത്തിൽ നിന്ന് വരികയുണ്ടായിരുന്നു. ഓക്കെ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു പുത്രീഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മോഹം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി
जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णोक्ताय तद्भक्ताय नमः। श्री प्रभुपाद की जय, गुरु महाराज की जय, ताय कोई प्रेमानंदे। हरे बोल, हरे कृष्ण। നേരത്തെ ഋഷഭദേവനെ കുറിച്ചിട്ടാണ് പറഞ്ഞു വരുന്നത് അല്ലെ. ഋഷഭദേവൻ എന്ന് പേര് വിളിക്കുകയുണ്ടായി, സർവശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥത്തില് അല്ലെ. അപ്പോ ദേവേന്ദ്രന് പോലും ഋഷഭദേവനോട് അസൂയുണ്ടാവുകയും അല്ലെ, മഴ പെയ്യിക്കാതിരിക്കുകയും ചെയ്തു അല്ലെ. എന്നാൽ ദേവേന്ദ്രന്റെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ ഋഷഭദേവൻ സ്വന്തം യോഗശക്തി കൊണ്ട് മഴ പെയ്യിക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഇവിടെ ഋഷഭദേവനായിട്ട് അവതരിച്ചിരിക്കുന്നത് അല്ലെ. അപ്പോ ഇന്ദ്രന്റെ എന്താ പറയാ, കൃപ കിട്ടിയിട്ട് വേണ്ട അദ്ദേഹത്തിന് സംതൃപ്തനാകാനായിട്ട് അല്ലെ. അപ്പൊ ഇന്ദ്രനോ ചന്ദ്രനോ മറ്റു ആരായാലും അവർക്കൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ള സേവനങ്ങളാണ് ഓരോന്നും. അവരൊക്കെ ഭഗവാന്റെ സേവകരാണ് അല്ലെ. എന്നാൽ പലപ്പോഴും അത് മറന്നു പോകുന്നു അല്ലെ. ഇന്ദ്രനായാലും മറ്റുള്ളവർ, ബ്രഹ്മാവായാലും ബ്രഹ്മവിമോഹന ലീല ചെയ്യുന്നുണ്ട് അല്ലെ. ഇന്ദ്രൻ ആ വൃന്ദാവന വ്രജവാസികളെ മഴയിൽ മുക്കാനായിട്ട് പ്രളയം ഉണ്ടാക്കുകയുണ്ട്. ഇങ്ങനെ പലപ്പോഴും എന്താ പറയാ, ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി ഇവരൊക്കെ അല്ലെ, അവസാനം പരാജയപ്പെടുകയുണ്ട്. അപ്പൊ ഇവിടെയും ഋഷഭദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ശക്തി കൊണ്ട്, യോഗശക്തി കൊണ്ട് അവിടെ മഴ പെയ്യുകയുണ്ടായി എന്ന് പറയും. പ്രഭു അതിൽ പറയുന്നത് നമ്മളോടൊക്കെ അല്ലെ, യത്നങ്ങൾ ചെയ്യാനായിട്ട് പറയുന്നത്. എന്നാൽ കലിയുഗത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള യത്നം എന്ന് പറയുന്നത് ജപയത്നം അല്ലെ, നാമസങ്കീർത്തന യത്നമാണെന്ന് പറയുന്നു. അങ്ങനെ നാമസങ്കീർത്തനം ചെയ്യുകയാണെങ്കിൽ എന്താണ്, മഴയുടെ അഭാവമോ മറ്റു ഉപദ്രവങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും മംഗളകരമായിട്ടുള്ള ജീവിതമായിരിക്കും ഉണ്ടാവുക എന്നത് ഭൗതികമായ സന്തോഷത്തിനും ആധ്യാത്മിക ഉയർച്ചയ്ക്കും സങ്കീർത്തന യത്നം ആചരിക്കേണ്ടത് അനിവാര്യമാണ്. 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആഗ്രഹിച്ചിരുന്ന പോലെ ഒരു പുത്രൻ ലഭിച്ച നാഭിരാജാവ് സദാ അതീന്ദ്രിയാനന്ദവും പുത്രനുള്ള വാത്സല്യം ഉളവാക്കി വിക്ഷുബ്ധതയിലായി അവൻ ഹർഷവാന്മാനത്താൽ പതിരശക്തൻ പുത്രനെ സംബോധന ചെയ്ത്, എന്റെ പ്രിയപ്പെട്ട പുത്ര, എന്റെ ഓമനെ, പരമോന്നതനായ ഭഗവാന് പരമോന്നതനായ പിതാവിനെ സ്വന്തം പുത്രനായി അംഗീകരിച്ചൊരു യോഗമായി ഉളവായതായിരുന്നു ആ മാനസികാവസ്ഥ. ഭഗവാൻ അദ്ദേഹത്തിന്റെ പരമേച്ഛയാൽ തന്റെ പുത്രനായി തീരുകയും ഒരു സാധാരണ മനുഷ്യനെയും എല്ലാവരോടും ഇടപെടുകയും ചെയ്തു. ആവിധം ചിന്തിച്ച് തന്റെ അതീന്ദ്രിയ പുത്രനെ എടുത്തുയർത്തുന്ന അഭിരാജാവ് അതീന്ദ്രിയ പരമാനന്ദത്തിലും ഭക്തി ആഹ്ലാദങ്ങളിലും ആമഗ്നായി. ഇവിടെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് പുത്രനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. നാഭി മഹാരാജാവിനും മേരുദേവിക്കും ഭഗവാൻ ആണെങ്കിലും അവരെ പുത്രനായിട്ട് തന്നെ ലാളിക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. നേരത്തെ ഭഗവാന്റെ ആ മധുര വൃന്ദാവന ലീലകളിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അവിടെ ദേവകിയും വസുദേവരും അവർക്ക് പിറന്നിട്ടുള്ളത് ഭഗവാനാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവര് ആ കുട്ടിയെ എടുത്തു വളർത്തി അല്ലെ. എന്നാൽ യശോദാക്കും നന്ദ മഹാരാജാവിനും അവർക്ക് വന്നിട്ടുള്ള ഉണ്ണിക്കണ്ണൻ ഭഗവാനാണെന്ന് അവർക്ക് ഒരിക്കലും അറിയുമായിരുന്നില്ല അല്ലെ. പലപ്പോഴും ഭഗവാൻ ഇങ്ങനെയുള്ള അത്ഭുത ലീലകൾ കാണിക്കുമ്പോഴൊക്കെ ഭഗവാന്റെ യോഗമായ ശക്തി യശോദാമയിൽ നിന്നും അത് മറയ്ക്കുകയുണ്ടായി അല്ലെ. മണ്ണ് വാരി തിന്ന് വായ തുറന്ന് കാണിച്ചപ്പോഴേ സമസ്ത ബ്രഹ്മാണ്ടങ്ങളും കാണുകയുണ്ടായി അല്ലെ. അപ്പോ അതിനെ ഭഗവാന്റെ യോഗമായ ശക്തി മറയ്ക്കുകയുണ്ടായി അല്ലെ. അല്ലെങ്കിൽ തന്റെ മുന്നിലിരിക്കുന്നത് ഈ കുട്ടി ഭഗവാനാണെന്നറിഞ്ഞാൽ അവരുടെ ആ ഭാവത്തിലാണ് ഭഗവാനെ യശോദാമ്മ താലോലിച്ചിരുന്നത് അല്ലെ, ലാളിച്ചിരുന്നു. നമ്മള് ദാമോദര മാസം ഇനി ആഘോഷിക്കാറായി അല്ലെ, ഒക്ടോബർ മാസം ആഘോഷിക്കുകയാണ്. അപ്പൊ ആ ഭഗവാനെ അല്ലെ
അത്രയും വാത്സല്യഭാവത്തിൽ ഭഗവാനെ സ്നേഹിച്ചിരുന്നു. വികൃതി കാണിക്കുമ്പോൾ എന്താണ്, ഉണ്ണിക്കണ്ണൻ വികൃതി കാണിക്കുമ്പോൾ വടിയെടുത്ത് പിന്നാലെ ഓടുകയും അല്ലെ കയറെടുത്ത് കെട്ടിയിടുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. ഭഗവാനെ അത്രയും പ്രിയപ്പെട്ട ഭക്തന്മാരുമായിട്ട് ഭഗവാൻ ഇങ്ങനെയുള്ള ലീലകൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ബ്രഹ്മാവ് പോലും പറയുന്നത്, അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപ പ്രജഗോസ്തം എന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മ സനാതനം. ആ പരമദിവോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഇവിടെ വൃന്ദാവനത്തിൽ ലീലകളാടാനായിട്ട് വന്നിരിക്കുന്നു. യശോദയും നന്ദമഹാരാജാവും ആ ഗോപന്മാരും ഒക്കെ എത്രയെത്ര ഭാഗ്യവാന്മാരാണ്. അഹോഭാഗ്യം അഹോഭാഗ്യം, ഇത്രമാത്രം ഭാഗ്യവാന്മാരാണ്. ഇതാണ് പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാൻ അവിടെ ഗോപന്മാരുടെ കൂടെ കളിക്കുന്നു. യശോദയ്ക്കും നന്ദ മഹാരാജാവിനും പുത്രനായിട്ട് അവിടെ ലീലകളാടും. ഇപ്പോ അവരെപ്പോഴും വാത്സല്യഭാവം അല്ലെ. അതുപോലെ നമുക്കറിയാം ഗുരുവായൂരപ്പന്റെ ശുദ്ധഭക്തിയൊക്കെ അല്ലെ, കുറൂരമ്മയുടെ അടുത്തൊക്കെ എപ്പോഴും ഭഗവാൻ ലീലകൾ ചെയ്തുകൊണ്ടിരുന്നു അല്ലെ. ക്രൂരമ്മ അവസാനം ശല്യം സഹിക്കാനാവാത്ത കരത്തിൽ പിടിച്ചടക്കുകയും ചെയ്തു അല്ലെ. അപ്പോ അവരൊക്കെ വാത്സല്യ ഭാവത്തിലാണ് ഭഗവാനെ സ്നേഹിച്ചിരുന്നു. യശോദാമ്മ ഭഗവാനായിട്ടല്ല കണ്ടിരുന്നു അല്ലെ. എന്റെ മകൻ ഒന്നും കഴിച്ചില്ല അല്ലെ. 7 ദിവസം ഗോവർദ്ധനം ഉയർത്തി എന്റെ മകൻ ക്ഷീണിച്ചുപോയി, എന്റെ മകൻ ഒന്നും കഴിച്ചില്ല അല്ലെ. എന്ത് അത്ഭുതകരമായിട്ടുള്ള ലീലകൾ ചെയ്താലും അതൊന്നും അവര് വിശ്വസിച്ചില്ല അല്ലെ. യമളാർജുന വൃക്ഷങ്ങളെ മറച്ചിടുകയുണ്ടായി ഭഗവാൻ ഇവരിൽ വലിച്ചു പോയിട്ട്. കൂട്ടുകാരൊക്കെ പറഞ്ഞു, ഇത് കൃഷ്ണൻ ചെയ്തിട്ടുള്ളതാണ്, ഇവനാണ് ഈ വലിയ മരങ്ങളെ അല്ലെ. എത്രയോ വർഷങ്ങളായിട്ട് അവിടെ ഗോകുലത്തിലെ നന്ദമഹാരാജാവിന്റെ അവിടെ മുറ്റത്ത് നിന്നിരുന്ന ആ 2 വലിയ യമളാർജുന വൃക്ഷങ്ങള് ഈ ചെറിയ ഉണ്ണിക്കണ്ണൻ അല്ലെ മറിച്ചിട്ടു. സുധാമയ്ക്ക് അത് വിശ്വസിക്കുവാൻ സാധിച്ചില്ല അല്ലെ. എല്ലാ കൂട്ടുകാരും പറഞ്ഞു ഇത് കൃഷ്ണൻ ചെയ്തതാണ് അല്ലെ. എന്നാൽ അവര് വിശ്വസിച്ചില്ല. അവര് പറഞ്ഞു ഏതോ അസുരന്മാരുടെ പണിയാണ് ഇത്, എന്റെ മകനെ അപായപ്പെടുത്തുക, നാരായണ രക്ഷിക്കണേ. അവരാരോട് പ്രാർത്ഥിക്കുന്നത്? നാരായണൻ അല്ലെ. വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുന്നു, വിഷ്ണു എന്റെ മകനെ സംരക്ഷിക്കണേ അല്ലെ. ഇതേ വിഷ്ണു ആരാണ്? ഈ ഭഗവാന്റെ ഒരു അവതാരം മാത്രമാണ് അല്ലെ, ഭഗവാന്റെ ഒരു വിസ്തരണം മാത്രമാണ്. എന്നാൽ അവരറിയാതെ ഭഗവാൻ അത് മറച്ചു വെച്ചിരുന്നു അല്ലെ. ഭഗവാൻ ആഗ്രഹിക്കുന്നു അവരുടെ ആ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കുവാനായിട്ട്. അപ്പൊ ഇവിടെ നാഭി മഹാരാജാവും മേരുദേവിയും അതുപോലെ ഇവിടെ എന്റെ പുത്ര, എന്റെ ഓമനെ എന്നൊക്കെ വിളിച്ചിട്ട് ആ ഋഷഭദേവനെ ലാളിക്കുകയുണ്ടായി എന്ന് പറയും. ആ വിധം ചിന്തിച്ച് തന്റെ അതീന്ദ്രിയപുത്രനെ എടുത്തിരുന്ന നാഭിരാജാവ് അതീന്ദ്രിയ പരമാനന്ദത്തിലും ഭക്തി ആഹ്ലാദങ്ങളിലും ആമഗ്നനായിരുന്നു. നാഭിമഹാരാജാവ് എന്താണ്, കുട്ടി ആരുമായിട്ടാണ് കളിക്കുന്നത്? സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനുമായിട്ടാണ് അല്ലെ. ഭഗവാനെയാണ് തട്ടിക്കൊണ്ട് നടക്കുന്നത്, ഭഗവാനെയാണ് അല്ലെ. അവരെപ്പോഴും പരമാനന്ദത്തിലും ആഹ്ലാദത്തിലുമായിരുന്നു. ഇതുപോലെ ഭഗവാൻ വൃന്ദാവനത്തിലെ ലീലകൾ ചെയ്യണ്ടേ. വൃന്ദാവനത്തിലുള്ള ഗോപിമാരൊക്കെ ആഗ്രഹിച്ചിട്ട് യശോദാമ്മ എത്രമാത്രം ഭാഗ്യമുള്ളവളാണ്, അവർക്ക് ഉണ്ണിക്കണ്ണൻ മകനായിട്ട് അല്ലെ, ഞങ്ങൾക്കൊന്നും അതിനുള്ള ഭാഗ്യമില്ലല്ലോ എന്ന് അവരെപ്പോഴും വിഷമിച്ചിരുന്നു എന്ന്. ഭഗവാൻ ഈ സങ്കടം തീർക്കുവാനായിട്ട് അല്ലെ ബ്രഹ്മവിമോഹന ലീലയിൽ ഭഗവാൻ സ്വയം വിസ്തരിച്ച് ഗോപന്മാരായിട്ടും പശുക്കുട്ടികളായിട്ടും മാറുകയുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ സാധാരണയിലും കൂടുതൽ ഭഗവാനോട് എന്താ പറയാ അവരുടെ പുത്രന്മാരോട് സ്നേഹമായിരുന്നു എന്ന് പറഞ്ഞു. എന്തായിരുന്നു? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വിസ്തരിച്ചിട്ട് അവരുടെ മക്കളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബ്രഹ്മവിമോഹന ലീലയില് ബ്രഹ്മാവ് ഗോപന്മാരെയും പശുക്കളെയൊക്കെ കടത്തിക്കൊണ്ടുപോവുകയുണ്ടായി അല്ലെ. ഓ തിരിച്ച് വീട്ടിലേക്ക് പോയില്ലെങ്കിൽ എന്താണ്, എല്ലാവരും ഭയപ്പെടും അല്ലെ. എല്ലാവരും കൃഷ്ണനെ വഴക്ക് പറയും, നീയാണ് കൂട്ടിക്കൊണ്ടുപോയിട്ട് എല്ലാവരെയും ഇല്ലാതാക്കിയത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്തായി, സ്വയം വിസ്തരിച്ചു. ഭഗവാൻ വിസ്തരിച്ചിട്ട് എത്ര ഗോപന്മാരുണ്ടോ അത്രയും ഗോപന്മാരായി, എത്രയും പശുക്കളുണ്ടോ അത്രയും പശുക്കിടാങ്ങളുണ്ടോ അത്രയും പശുക്കിടാങ്ങളൊക്കെ ആയിട്ട് മാറുകയും. അപ്പൊ അവരൊക്കെ ആരാണ്? ഭഗവാനാണ് അല്ലെ. അതുകൊണ്ട് അവരുടെ വീട്ടിൽ പോയപ്പോഴേ സാധാരണയിലും കൂടുതൽ അവരോട് സ്നേഹം കാണിക്കുകയുണ്ടായി എന്ന് ഗോപികമാരൊക്കെ അവരുടെ പുത്രന്മാരോട് വളരെയേറെ സ്നേഹം കാണിക്കുക. അതുപോലെ തന്നെ
പശുക്കളും തമ്മിൽ വളരെയേറെ സ്നേഹം കാണിക്കുകയുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് ബലരാമൻ ഇതിനെന്തോ കള്ളത്തരമുണ്ടെന്ന് മനസ്സിലായിട്ടുള്ളത്. ബലരാമൻ നോക്കുമ്പോഴെന്താണ്, ഒരു പശുവിന്റെ പാല് അതിന്റെ മൂത്ത കുട്ടി കുടിക്കുന്നു. സാധാരണ രീതിയിൽ ചെറിയ കുട്ടികളാണ് പശുവിന്റെ പാല് കുടിക്കുക, അല്ലെ? പശു പ്രസവിക്കും, ഒരു പ്രസവിച്ച് കുറച്ച് കാലങ്ങൾക്ക് ശേഷം വേറൊരു പശു ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മൂത്ത കുട്ടിക്ക് പാലൊന്നും കൊടുക്കില്ല, അല്ലെ? അങ്ങനെ പിന്നീട് വീണ്ടും വീണ്ടും ഉണ്ടായി. പിന്നീട് ബലരാമൻ നോക്കുമ്പോൾ എന്താണ്, മൂത്ത് വലിയ കുട്ടിയായിട്ടുള്ള ആ കുട്ടി പോലും അമ്മ പശുവിന്റെ പാല് കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ബലരാമന് തോന്നി ഇതെന്തോ കൃഷ്ണന് തട്ടിപ്പാണ്, അല്ലെ? അങ്ങനെയാണ് പിടിക്കുന്നത്. അപ്പോ അങ്ങനെ പശുക്കൾക്ക് പോലും അവരുടെ കുട്ടികളോട് സ്നേഹമുണ്ട്. അതൊരു ഗോപികമാർക്കും അവരുടെ മക്കളോട് കൂടുതൽ സാധാരണയുള്ളതിലും കൂടുതൽ സ്നേഹമുണ്ടായെന്ന് പറയും, അല്ലെ? അങ്ങനെ 1 വർഷം കഴിഞ്ഞു എന്ന് പറയുന്ന ഈ ലീലകൾ, അങ്ങനെ ബ്രഹ്മാവിന്റെ ആ ഒരു കുറച്ച് സമയം, അല്ലെ, അത് കഴിഞ്ഞ് ബ്രഹ്മാവ് വന്ന് നോക്കുമ്പോഴെന്താണ്, എല്ലാം പഴയതുപോലെ തന്നെ, അല്ലെ? അപ്പോഴേക്ക് ഇവിടെ 1 വർഷം കഴിഞ്ഞിരുന്നു എന്ന് പറയും. അത്രയും കാലം അവർക്ക് ഭഗവാൻ തന്നെ പുത്രനായിട്ട് വന്നിട്ട് അവർക്ക് ലാളിക്കുവാനായിട്ട്, അല്ലെ? എന്നാൽ അവരുടെ മക്കളുടെ വേഷം കണ്ടില്ലേ, ധാരാളം ലീലകൾ ഭഗവാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. വെണ്ണ മോഷ്ടിക്കുമ്പോഴും പിടിച്ചു കെട്ടിയിട്ട് യശോദാമ്മയുടെ മുന്നിൽ കൊണ്ടുപോകുമ്പോഴെന്താണ്, പത്മാവതിയുടെ പുത്രനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തും, ഉണ്ണിക്കണ്ണനായിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ എത്തുമ്പോൾ എന്തായി, പത്മാവതിയുടെ മകനായിട്ട് മാറുകയുണ്ടായി. വീണ്ടും, അല്ലെ, തിരിച്ച് ഉണ്ണിക്കണ്ണൻ തന്നെ ആവുകയില്ല. അങ്ങനെ ധാരാളം ലീലകൾ ഭഗവാൻ ചെയ്യാൻ ഭഗവാന്റെ ഭക്തന്മാരുടെ, അല്ലെ? ഭഗവാൻ ഇങ്ങനെയുള്ള ലീലകൾ വളരെ ഇഷ്ടമാണ്. ഭഗവാൻ അതുപോലെ തന്നെ ഭഗവാന്റെ നാമം തന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരുടെ നാമങ്ങളുമായി ചേർത്ത് പറയുന്നത് ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ടാണ്, അല്ലെ, രാധാ ഗോവിന്ദ്, രാധാ മദൻ മോഹൻ, രാധാ ശ്യാം സുന്ദർ, രാധാ രമണൻ, അല്ലെ? എല്ലാറ്റിന്റെ മുന്നിൽ എന്താണ്, രാധ, അല്ലെ? അതുപോലെ യശോദാനന്ദനൻ, നന്ദനന്ദനൻ, അല്ലെ? അതുപോലെ മഹാപ്രഭു ആയാലും, അല്ലെ, ശചിസുതൻ. ഭഗവാന്റെ നാമം ഭഗവാന് പ്രിയപ്പെട്ടവരുടെ നാമവുമായിട്ട് ചേർത്ത് പറഞ്ഞ ഭഗവാൻ അത്രയും ഇഷ്ടമാണ്. അതുപോലെ ഭഗവാൻ ലീലകൾ ചെയ്യുന്നതും അവർക്ക് അവരായതുകൊണ്ട് തന്നെ അവരോട് എങ്ങനെയുള്ള ലീലകൾ ചെയ്യുന്നു. അപ്പൊ ഇവിടെ നാഭി മഹാരാജാവിനും മേരു ദേവിക്കും പുത്രനായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നു. അവരെ ഭഗവാനെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് അവസരം ലഭിക്കേണ്ട അവർ പരമാനന്ദത്തിലായിരുന്നു എന്ന് പറയും. ഭഗവതരോട് പറയുന്നു, മായ എന്ന വാക്ക് വ്യാമോഹം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചത്. പരമദിവ്യ പുരുഷനായ ഭഗവാനെ സ്വന്തം പുത്രനായി കണ്ട നാഭി മഹാരാജാവ് തീർച്ചയായും വ്യാമോഹത്തിലായിരുന്നു. പക്ഷേ ആ വ്യാമോഹം അതീന്ദ്രിയമായിരുന്നു. ഒരു വ്യാമോഹത്തിലാണ്, തന്റെ മകനാണെന്ന് കരുതിയിരിക്കുന്നത്. എന്നാലും ആ വ്യാമോഹം എന്താണ്, അതീന്ദ്രിയമായിട്ടുള്ളതാണ്, വെറുതെയുള്ള കെട്ടിച്ചമച്ചിട്ടുള്ളതല്ല. ആ വ്യാമോഹം ആവശ്യമാണ്. അതില്ലാത്ത ഒരുവന് പരമോന്നതനായ പിതാവിനെ സ്വന്തം പുത്രനായി എങ്ങനെയാണ് സ്വീകരിക്കുവാൻ കഴിയുക? പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഒരു ഭക്തന്റെ പുത്രനായി പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണൻ യശോദയുടെയും നന്ദമഹാരാജാവിന്റെയും പുത്രനായി ആവിർഭവിച്ചതുപോലെ ഈ ഭക്തന്മാർക്ക് അവരുടെ പുത്രനെ പരമദിവ്യ പുരുഷനായ ഭഗവാനായി ചിന്തിക്കുവാൻ കഴിയുമായിരുന്നില്ല. കാരണം അത്തരം വ്യവച്ഛേദം രക്ഷകർത്താവ് എന്ന നിലയിലുള്ള അവരുടെ സ്നേഹത്തിന് ഭംഗം വരുത്തുമായിരുന്നു. ഭഗവാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ആ സ്നേഹത്തിനൊരു ഭക്തി, അല്ലെ, അവിടെ ഒരു വേലി കെട്ടാവും, അല്ലെ? അത്രേ യശോദാമ്മ പെരുമാറിയ പോലെ അങ്ങനെ പെരുമാറാനായിട്ട്, അല്ലെ? പരമദിവ്യ പുരുഷനാണെന്ന് അറിഞ്ഞാൽ ആരെങ്കിലും പിന്നാലെ വടിയെടുത്തിട്ട് പായോ? ആരെങ്കിലും കയറെടുത്തിട്ട് കെട്ടുവോ? ഇല്ല, അല്ലെ? അപ്പൊ അതാണ് വാത്സല്യ സ്നേഹം. ഭഗവാൻ അത് ആഗ്രഹിച്ചു. ഭഗവാൻ എപ്പോഴും ആ ലീലകൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു, അല്ലെ? അതാണ് നിത്യലീല. നമ്മളിപ്പോൾ ഇനി അടുത്ത മാസം മുതൽ നമ്മൾ വീണ്ടും ആ ലീലകളെ സ്മരിച്ചുകൊണ്ട്, അല്ലെ, ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള യശോദ ദാമോദരന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം നമ്മൾ ആരാധിക്കും, അല്ലെ? യശോദമാതാവ് മരവിരലിൽ പിടിച്ചു കെട്ടുന്ന ആ മനോഹരമായിട്ടുള്ള രൂപം ആരാധിക്കുന്ന ദാമോദര ഭഗവാനെ. അപ്പൊ ഇതൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള ലീലകളാണ്. ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ഇവരൊക്കെ തന്നെ. അപ്പോ എന്നാൽ ഇവിടെ ദേവകിക്കും വസുദേവർക്കും ഭഗവാൻ കൃഷ്ണൻ ഞങ്ങൾക്ക് വന്നിട്ടുള്ള കുട്ടി വിഷ്ണുവാണ്, ഭഗവാനാണ് എന്ന് അവർക്ക് അറിയാമായിരുന്നു, അല്ലെ? അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള വാത്സല്യ സ്നേഹം നൽകാനായിട്ടോ അനുഭവിക്കുവാനായിട്ടോ സാധിച്ചില്ല, അല്ലെ? അതിനു മുന്നേ തന്നെ വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോയി, അല്ലെ? അസുരന്മാര് വന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട, കംസന്റെ ആൾക്കാർ വന്നിട്ട്, അതുകൊണ്ട് എന്താണ് അവിടെ തന്നെ ഉടനെ തന്നെ അവിടുന്ന് മാറ്റുകയുണ്ടായി, അല്ലെ? അപ്പൊ അവർക്ക് ഈ ബാല്യലീലകൾ കാണാൻ ഇതൊന്നും അവസരം ലഭിച്ചില്ല.
എന്നാൽ യശോദയ്ക്ക് നന്ദ മഹാരാജാവിനും യശോദാമ്മയ്ക്ക് നന്ദ മഹാരാജാവിനും ഭഗവാന്റെ കുട്ടിക്കാല ലീലകളൊക്കെ ആസ്വദിക്കുവാനും ഭഗവാനോടൊപ്പം കളിക്കുവാനും ഒക്കെ സാധിച്ചു. തന്റെ പുത്രൻ ഋഷഭദേവൻ ജനങ്ങൾക്കും മന്ത്രിമാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും സുസമ്മതനാണെന്ന് നാഭി മഹാരാജാവ് മനസ്സിലാക്കി പുത്രന്റെ ജനസമ്മതി മനസ്സിലാക്കിയ നാഭി മഹാരാജാവ് ക്രമീകൃത വൈദിക സമ്പ്രദായ പ്രകാരം ജനങ്ങളെ സംരക്ഷിക്കുന്നതിലേക്ക് തന്റെ പുത്രൻ സിംഹാസനാരോഹണം ചെയ്യിച്ചു. അവന് ഭരണനിർവഹണത്തിൽ പ്രാപ്തമാക്കാനും നിർദ്ദേശം നൽകാനും പണ്ഡിതരായ ബ്രാഹ്മണരെ ഭാരമേൽപ്പിച്ചു. എന്താണ്? തന്റെ പുത്രൻ എല്ലാ കാര്യത്തിലും വളരെ നിപുണനാണെന്ന് മനസ്സിലാക്കിയത് എന്താണ്? എല്ലാവരാലും ജനസമിതിയുള്ള ആളാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള നാഭി മഹാരാജാവ് പുത്രനെ രാജാവായി വാഴിക്കുകയും പിന്നീട് ബദ്രികാശ്രമത്തിലേക്ക് പോവുകയുണ്ടായി. മേരുദേവിയും പത്നിയും രണ്ടുപേരും ചേർന്നിട്ട് നാഭി മഹാരാജാവും മേരുദേവിയും തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനായിട്ട്, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് ഹിമാലയത്തിലെ ബദ്രികാശ്രമത്തിലേക്ക് പോയി എന്ന് പറയും. കൃഷ്ണന്റെ സമഗ്ര വിസ്തരണമായ പരമദിവ്യോത്ത പുരുഷൻ ഭഗവാൻ നാരായണ പൂർണ്ണ സമാധിയിൽ ആരാധിച്ചു. അവിധ നാഭി മഹാരാജാവ് യഥാകാലം വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർന്നു. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് നാഭി മഹാരാജാവ് പോവുകയുണ്ടായിരുന്നു. തിരുവാതിരയുടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, എല്ലാവരും ധർമ്മ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരവരുടെ തൊഴിൽപരമായ കടമകൾ നിർവഹിക്കേണ്ടതുണ്ട്. ഓരോരോ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യ, ശൂദ്രർ, അല്ലെ 4 വിഭാഗങ്ങളുണ്ട്. അവരവരുടേതായിട്ടുള്ള ചുമതലകളുണ്ട്. അതുകൂടാതെ ജീവിതാന്ത്യഘട്ടത്തിൽ വിരമിക്കൽ നിർബന്ധമാണ്, അല്ലെ? വാനപ്രസ്ഥാശ്രമം. നാഭി മഹാരാജാവ് ഇപ്പോഴും ഒരു രാജാവാണെങ്കിലും കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ച് പത്നിയുമൊത്ത് നരനാരായണമൂർത്തിയെ ആരാധിക്കുന്ന ഹിമാലയത്തിലെ ബദ്രികാശ്രമത്തിലേക്ക് പ്രസന്ന നിപുണന തപസ എന്ന വാക്കിന്റെ അർത്ഥം രാജാവ് എല്ലാ തപശ്ചര്യകളും വളരെ നൈപുണ്യത്തോടും ഹർഷത്തോടെയും നിർവഹിച്ചു എന്നാണ്. പല ആൾക്കാരും ബദ്രികാശ്രമത്തിലൊക്കെ പോകാറുണ്ട്, അല്ലെ? തീർത്ഥാടന യാത്രയൊക്കെ ആയിട്ട് എല്ലാരും പോയതിനെ ഉടനെ തന്നെ തിരിച്ചു വരികയും ചെയ്യും, 2 ദിവസമൊക്കെ ആയിട്ട്, അല്ലെ? 2-3 ദിവസമൊക്കെ അവിടെ. എന്നാൽ ഇവരെയൊക്കെ എന്തിനാണ് പോകുന്നത്? പിന്നീട് തിരിച്ചു വരവില്ല, അല്ലെ? അവിടെ പൂർണ്ണമായിട്ടും അവിടെ തന്നെ കഴിഞ്ഞ് ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ടാണ് ഇങ്ങനെയുള്ള തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. അപ്പൊ അവിടെ ബദ്രികാശ്രമത്തിലെ മേരുദേവിയും നാഭി മഹാരാജാവും ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. പ്രസന്ന നിപുണേന തപസ എന്ന വാക്കിന്റെ അർത്ഥം രാജാവ് എല്ലാ തപശ്ചര്യകളും വളരെ നൈപുണ്യത്തോടെയും ഹർഷത്തോടെയും നിർവഹിച്ചു. നൈപുണ്യത്തോടെയും ഹർഷത്തോടെ സന്തോഷത്തോടെ, അല്ലെ, നിർവഹിച്ചു എന്നാണ്. ചക്രവർത്തിയായിട്ടും കൊട്ടാരത്തിലെ സുഖങ്ങൾ ഉപേക്ഷിക്കുവാൻ അവൻ മടിച്ചില്ല. മറിച്ച് ബദരികാശ്രമത്തിൽ കഠിന തപസ്സും തീവ്ര വിരക്തിയും അനുഷ്ഠിക്കുമ്പോൾ അവന് വളരെ സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യും. അവൻ അവിടെ നിർവഹിക്കേണ്ടതെല്ലാം വളരെ വൈദഗ്ധ്യത്തോടെ നിർവഹിക്കുകയും ചെയ്തു. ഈ വിധത്തിൽ പൂർണ്ണമായും കൃഷ്ണാവബോധത്തിൽ മുഴുകി എല്ലായ്പ്പോഴും കൃഷ്ണനെ വാസുദേവനെ സ്മരിച്ചുകൊണ്ടിരുന്ന നാഭി മഹാരാജാവ് ജീവിതാന്ത്യത്തിൽ വിജയം പ്രാപിക്കും ആധ്യാത്മിക ലോകത്തിലേക്ക് വൈകുണ്ഠത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അല്ലെ? ഇവിടെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ തന്നെ പ്രയാസമാണ്. എന്നാൽ ഹിമാലയത്തിൽ പോയിട്ട് ബദ്രികാശ്രമത്തിൽ, അല്ലെ, അവിടെയൊക്കെ കൊടും തണുപ്പുള്ള സ്ഥലമാണ്, അല്ലെ? അവിടെയൊക്കെ പോയിട്ട് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമം പിടിച്ചതാണ്, അല്ലെ? എങ്കിലും അത് സന്തോഷത്തോടെ അനുഷ്ഠിക്കുകയുണ്ടായിരുന്നു. വൈദിക ജീവിതത്തിന്റെ മാർഗം ഇതാണ്. ഒരുവൻ ജനമൃതികളുടെ ആവർത്തനം അവസാനിപ്പിച്ച് ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങണം. തൻ മഹിമാനമവാപ എന്ന വാക്കുകൾ ഇത് സംബന്ധിച്ച് അർത്ഥപൂർണ്ണമാണ്. മഹിമ എന്നാൽ ജീവിതത്തിലെ മോചനം എന്നാണ് അർത്ഥം എന്ന് പറയുന്നു. അതുപോലെ തന്നെ പറയുന്നു, ഈ ശരീരത്തിൽ ജീവിക്കുമ്പോൾ തന്നെ മുക്തനാകുന്ന ജീവൻ മുക്തിയെ 8 ലക്ഷണങ്ങളും ഇവിടെ ഉപനിഷത്തിൽ പറയുന്നത് ഇവിടെ വീരരാഘവാചാര്യർ പറയുന്നുണ്ട്, പ്രഭുപാദർ പറയും. ഇവിടെ ഭൗതിക ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവര് മുക്തരായിട്ടുള്ള അവസ്ഥയിലാണ്. ചില പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരൊക്കെ അവരൊക്കെ ഇവിടെ ഭൗതിക ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും അവരൊക്കെ അതീന്ദ്രിയ അവസ്ഥയിലായിരുന്നു, എപ്പോഴും ജീവൻ മുക്തരായിരുന്നു. അപ്പോ അങ്ങനെയുള്ളവരുടെ 8 കാര്യങ്ങളെ കുറിച്ചിട്ടും പറയും. അവരൊരിക്കലും ദുഃഖം, സന്തോഷം ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിലൊന്നും ഒരിക്കലും വിഷമിക്കില്ല, അല്ലെ?
എല്ലാറ്റിലും സമഭാവനയോടെ. അപ്പൊ അങ്ങനെയുള്ള 8 ലക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണ്ടിയിട്ട് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. കുറച്ച് സമയം കൂടുതലായി, ചെറിയ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ നേരത്തെ തുടങ്ങാൻ തന്നെ കുറച്ച് ലേറ്റ് ആയതാണ്. ഓക്കെ. हरे कृष्णा. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरुराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. वंशकल्पतरुभ्यश्च कृपासिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो भगवानन्दकुडि वैष्णवेभ्यो की जय, श्रील प्रभुपाद की जय, गुरुराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ ക്ലാസ് വിളിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി.